ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അതിൽ സെലക്ട് ചെയ്യുക ഓൾ ഓപ്ഷൻ, എന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഹലോ, വെൽക്കം ബാക്ക് മൈ ചാനൽ. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ ഞാൻ ആവശ്യത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി വെച്ചിരിക്കുകയാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ സവാള, 2 സവാള ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വറുത്തെടുക്കാൻ വേണ്ടി നേർപ്പിച്ച് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ 4 സവാള മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് 7 ചെറിയ ഉള്ളി, 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ 3 കൂടി ചതച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടി 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആദ്യം ചിക്കനിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ പൊടികളൊക്കെ കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 1 ടീസ്പൂൺ എടുത്തിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്തതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ചിക്കനെല്ലാം കൂടി മാരിനേറ്റ് ചെയ്തിട്ട് 10 മിനിറ്റ് വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്, 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തക്കാളിക്ക് നല്ല പുളി കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ വിത്തൊക്കെ മാറ്റി വയ്ക്കാം. ഒരു പാൻ വെച്ച് ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ഒന്നും അല്ല, എന്നാലും ചിക്കൻ വെന്തിട്ടുണ്ട്. വേറെ ചിക്കൻ വേവിക്കുന്നില്ല നമ്മൾ. അതുകൊണ്ട് ചിക്കൻ ഒരു 10-15 മിനിറ്റ് എണ്ണയിൽ ഒന്ന് വെന്ത് കിട്ടണം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മതി. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, അത് കുറച്ച് ചിക്കൻ്റെ വെള്ളം വന്നതാണ്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അരി എടുക്കാം. ഈ ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരിയാണ് ഞാൻ അളന്നെടുക്കുന്നത്. 2.5 ഗ്ലാസ് അരിക്ക് ഇതേ ഗ്ലാസ്സിന് 3.25 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഞാൻ ടൈഗർ ബിരിയാണി അരിയാണ് എടുക്കുന്നത്. ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ വെന്ത് വന്നാൽ മതി. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരുപാട് വെള്ളം വന്നിട്ടുണ്ട്. ഇതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മല്ലിയില ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു കുക്കർ വെക്കുക. അതിലേക്ക് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുക്കർ തന്നെയാണ്. ആദ്യം കുക്കർ വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. സവാള ഇട്ട് കൊടുക്കാം. സവാള ഗോൾഡൻ കളറായി വരണം, കരിഞ്ഞു പകരുത്. സവാള ഗോൾഡൻ കളറായി വരാൻ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 1/4 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കരിഞ്ഞു പോവാണ്ട് നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടും. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. സവാള ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഒന്ന് മാറ്റി വയ്ക്കാം. ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല.
ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കരിഞ്ഞു പോകാണ്ട് കിട്ടും. അതുകൊണ്ട് കുക്കർ പെട്ടെന്ന് ചൂടായി വരികയില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് സിമ്മിലിട്ടിട്ടൊന്ന് അണ്ടിപ്പരിപ്പും പെട്ടെന്നൊന്ന് വറുത്തെടുക്കുക. നല്ല ചൂടായിട്ടുണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. കുറച്ച് സമയം വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മുന്തിരി, അതും പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. ഇനി അതിലേക്ക് ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്രാമ്പു, 2 ഏലക്ക, 2 കുരുമുളകിൻ്റെ മണി, 2 ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അരിയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ എടുത്തിട്ടില്ല. ചിക്കൻ പെട്ടെന്ന് ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് തന്നെ വഴറ്റിയെടുത്തു. അതിലേക്ക് തന്നെയാണ് നമ്മൾ അരിയും കൂടി ചേർത്തുള്ള ചോറുണ്ടാക്കുന്നത്. വേറെ പാത്രം വേണ്ട. ഇനി അതിലേക്ക് 3.25 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇനി മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞ കളറിന് വേണ്ടിയിട്ടാണ്. അഥവാ ഇപ്പം മഞ്ഞൾ ചേർക്കുന്നില്ലെങ്കിൽ പിന്നെ പാല് കലക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ അങ്ങനെ മഞ്ഞളുടെ കൊത്തമണമൊന്നും ഇല്ല ഇങ്ങനെ ചേർത്തതുകൊണ്ട്. 1/4 ടീസ്പൂൺ ചേർത്താൽ ഒരു കുഴപ്പമില്ല. ഇനി നമ്മളെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സവാളയും ഉള്ളിയൊക്കെയാണ്. ഇനി നമുക്ക് നേരത്തെ ചിക്കൻ പൊരിച്ചെടുത്ത അതേ പാനിലേക്ക് തന്നെ മസാലക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒന്നിനും അധികം ആവരുത്, എല്ലാത്തിനും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. ലാസ്റ്റ് നന്നായിട്ട് വെന്ത് വരണം സവാള. ഇനി അതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും കൂടി നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതിലേക്ക് വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഫ്രഷായിട്ട് ഞാൻ പൊടിച്ചെടുത്ത ബിരിയാണി മസാലപ്പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഓൾറെഡി നമ്മൾ ചിക്കന് ചേർത്തിട്ടുണ്ടല്ലോ മുളക് പൊടിയൊക്കെ, അതുകൊണ്ട് എരിവ് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. സവാള വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് 2 ടീസ്പൂൺ മസാല ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. കുറച്ച് അരിഞ്ഞുവെച്ച മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. ഇനി ഗാർണിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട. ചിക്കനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ മുളക് പൊടി അതൊക്കെ മസാലയ്ക്ക് പിടിക്കുക. അപ്പോൾ എരിവ് അത്യാവശ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മസാലപ്പൊടി മാത്രം ചേർത്തിട്ടുള്ളത് മസാലയ്ക്ക്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു സിമ്മിൽ വെച്ചിട്ട്. അപ്പോൾ നല്ല മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓഫ് ചെയ്യാം. ഈ സമയം കൊണ്ട് ചോറ് വെന്തെന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലാണ് ഞാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. ഒരു ഫോർക്ക് കൊണ്ട് നമുക്കൊന്ന് നോക്കാം. നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്, ഉടഞ്ഞിട്ടൊന്നും പോയിട്ടില്ല. ഇനി ഒരു ബിരിയാണി ചെമ്പ് എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് തടവി കൊടുക്കുക. സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് ദമ്മൊന്നും അല്ല, എന്നാലും ഇതൊക്കെ ഒന്ന് നല്ലൊരു വെന്ത് കിട്ടുമ്പോൾ ചൂടാകുമ്പോൾ ഒരു 7 മിനിറ്റോളം ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. ഇങ്ങനെയും നല്ല ടേസ്റ്റാണ്. അതിലേക്ക് മല്ലിയില വിതറി കൊടുക്കാം. നിങ്ങൾ ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. കറി ഇട്ട് കൊടുക്കാം. പിന്നെ ചോറ്, ഇതിൻ്റെ മുകളിലേക്ക് വറുത്തെടുത്ത സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഇട്ട് കൊടുക്കുക. കുറേശ്ശായിട്ട് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക, ഓരോ ലെയറായിട്ട്. പിന്നെ ചിക്കൻ കറി ഇട്ട് കൊടുക്കുക. വീണ്ടും ചോറ്, നെയ്യ് 1 ടീസ്പൂൺ, ഈ ബിരിയാണി ചെമ്പിൽ ശരിക്കും ദമ്മ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് മൈദ മാവ് കൊണ്ട് ഒട്ടിച്ചിട്ടോ അല്ല ഒട്ടും കാറ്റ് പോകാണ്ട് രീതിയിൽ അടച്ചു വെച്ചിട്ട് ദമ്മ് ചെയ്യാണ് വേണ്ടത്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇത് ഈ മല്ലിയിലയും പിന്നെ ഈ നെയ്യൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒരു വെന്ത് കിട്ടാൻ നല്ലൊരു മണം ഉണ്ടാകാൻ വേണ്ടി മാത്രം ഒരു 7 മിനിറ്റോളം വെറുതെ അടച്ചു വെച്ചിട്ട് ഒരു ചുറ്റിക്കും വെച്ചിട്ട് മേലെ ഒരു 7 മിനിറ്റോളം ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നുള്ളൂ. എന്നാലും നല്ലൊരു ഇതാണ്. ഒരു പച്ചമുളകൊന്നും ഒന്നിൻ്റെ ഉണ്ടാവില്ല, എല്ലാം നല്ല വെന്ത് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നല്ല സ്വാദിഷ്ടമായ ബിരിയാണി തന്നെയായിരിക്കും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഇന്ന് അടച്ച് വെച്ചിട്ട് 7 മിനിറ്റ് 5 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെ ഒന്ന് ഒരു സിമ്മിൽ ഇട്ടിട്ട് ചൂടാക്കി എടുക്കാം. ചുറ്റിയും കൂടി വെച്ചെടുക്കുന്നുണ്ട് മേലെ. ഏഴ് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട്, കണ്ടോ? ആവിയൊക്കെ വരുന്നുണ്ട് നല്ല. അപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നിൻ്റെ പച്ചമണമൊന്നുമില്ല. ദമ്മ് നമ്മൾ സാധാരണ ശരിക്കും ദമ്മ് ചെയ്ത പോലെ തന്നെയുള്ളൊരു ടേസ്റ്റും മണമൊക്കെ തന്നെയാണ് ഇങ്ങനെയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്നെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും വരാം കേട്ടോ. താങ്ക് യു.